Everyone, assalamu alaikum. Welcome back to my channel. Hope you all are doing great. So, in this video, you are going to see a Meesho haul video. Meesho purchased a little frock model dresses. Meesho
$625 ആണ് 625 രൂപയാണ് 625 രൂപയുടെ ഡ്രസ്സ് തന്നെയാണ് വന്നിട്ടുള്ളതും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിക്ക് ഇതിന്റെ പാറ്റേൺ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ഓഫ് പോർഷനിൽ കുറച്ചൊരു എലാസ്റ്റിക് പോലെയുണ്ട് വരുന്നത് പക്ഷേ ഇങ്ങനെ നമ്മുടെ പൊടിക്കിങ്ങനെ ഒട്ടി നിൽക്കുന്ന ടൈപ്പ് എലാസ്റ്റിക് അല്ല കേട്ടോ നല്ല കുറച്ച് ലൂസിൽ
ഈയൊരു ബട്ടൺ ഇല്ല ഓപ്പൺ ചെയ്യാൻ വേണ്ടിക്ക് വെച്ചില്ല കേട്ടോ, അത് അവിടെ തന്നെ സ്റ്റിച്ചഡ് ബട്ടൺ ആണ്, ബാക്കിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ ഒരു ബട്ടണിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഇത് എലാസ്റ്റിക് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു വൈറ്റ് ഗ്രീൻ ലൈറ്റ് ഗ്രീൻ അങ്ങനെ എങ്ങനെ വരികയാണ്, താഴത്തോളം ലെങ്ത്ത് ആംഗിൾ ലെങ്ത് ആണ് വരുന്നത്. പിന്നെ ഏറ്റവും താഴിലായിട്ട് താഴിൽ ഇതുപോലത്തെ എക്സ്ട്രാ മെറ്റീരിയൽ ഒക്കെ വെച്ചിട്ട് സ്റ്റിച്ചിങ് കൊടുത്തിട്ട് പിന്നെ ചെറിയ ഫ്രിൽസ് ഒക്കെ ആയിട്ടുള്ള ഒരു പോർഷൻ ആണ് കേട്ടോ വരുന്നത്. പിന്നെ സ്ലീവ് വന്നിട്ടുള്ളത് 3/4 സ്ലീവ് ആണ്, സാധാരണ ഒരു നോർമൽ റെഗുലർ സ്ലീവ് തന്നെയാണ്. ഇങ്ങനെ സ്ലീവ്സ് അങ്ങനെ വലിയ പ്രത്യേകതയൊന്നും ഇല്ല കാണാൻ വേണ്ടിയിട്ട്, ഡ്രസ്സില്ലേ കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ട്, ഇങ്ങനെ ആ ഒരു മൂന്ന് കളേഴ്സും കൂടി ഇങ്ങനെ വരുമ്പം നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഫേസിൻ്റെ അവിടെ ഇതുപോലെ ടൈ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് ടൈ ചെയ്യൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് റൗണ്ട് ചെയ്തിട്ട് ടൈ ചെയ്യലായിരിക്കണം, കാരണം രണ്ടും കൂടി ഒരേ സൈഡിലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ രണ്ടിൻ്റെയും ആ ഒരു പിക്ചറിൽ കൈ ചെയ്തിട്ട് ഇങ്ങനെ ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ വരുന്നത്. പക്ഷേ എനിക്ക് ഇതുപോലെ ഇങ്ങനെ റൗണ്ട് ചെയ്തിട്ട് ടൈ ചെയ്യാനൊന്നും പറ്റത്തില്ല, കാരണം എനിക്ക് നല്ല ടമ്മി ഉള്ളത് കൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ വെറുത്തന്നെ നിൽക്കും, നല്ല പോറായിട്ട് നിൽക്കുന്നുണ്ട്. സോ ഞാൻ ഇത് രണ്ടും കൂടി ഒന്നിച്ച് ടൈ ചെയ്തിട്ടുള്ള വീഡിയോ ആയിരിക്കും നിങ്ങളിങ്ങനെ സൈഡിൽ കാണുന്നുണ്ടാവല്. ഇതിൻ്റെ ലെങ്ത് ഞാൻ ഓൾറെഡി പറഞ്ഞതല്ലോ, ആംഗിൾ ലെങ്ത് ആണ് വരുന്നത്. അതും ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ തന്നെ ഇടുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി. എക്സ്ട്രാ വേറെ കളർ പാൻറ്റ് എന്ന് പറയുമ്പോൾ വലിയ രസം ഉണ്ടാവില്ല. പിന്നെ എന്താണ് ആംഗിൾ ലെങ്ത് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല, ആംഗിൾ ലെങ്ത്തിനങ്ങനെ കുറച്ച് താഴേക്ക് പോകുന്നുണ്ട്, പക്ഷെ ഫുൾ ലെങ്ത്തും അല്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ ലെങ്ത്. എന്ന് വെച്ചാൽ ഞാൻ ചൂസ് ചെയ്തത് ലാർജ് ആണ്. ഇതിൻ്റെ സ്മോൾ മീഡിയം ലാർജ് എക്സൽ ആൻഡ് XXL ഇത്രയും സൈസസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഡിഫറെൻറ്റ് പാറ്റേൺസ് അവൈലബിൾ ആണ് കേട്ടോ. ഒരു ബ്ലൂ ആൻഡ് വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഉണ്ട്. അങ്ങനെ ഇതടക്കം 7 സിമിലർ പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ പ്രൊഡക്റ്റ് കോഡ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, നമുക്ക് വേഗം തന്നെ നമ്മുടെ അടുത്ത പ്രൊഡക്റ്റ് നോക്കാം. യെസ്, അപ്പോൾ നമ്മുടെ തേർഡ് ഡ്രസ്സ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്യൂട്ടിഫുൾ പേർപ്പിൾ കളർ ഡ്രസ്സാണ്, ഒരു ഫ്രോക്കാണ് വന്നിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം, നല്ല ഡ്രസ്സ് ഉണ്ട് ഇതും കാണാൻ വേണ്ടി. ഇത് കാണിക്കുന്നല്ലോ ഏകദേശം എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ ചെറിയ എന്താണ് പക്ഷേ ചെറിയ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത്തിൻ്റെ ഇഷ്യൂ ആണ്. ലെങ്ത് ഇതിനൊക്കെ ഒരു പാൻറ്റ് വേറെയുമ്പോൾ ഇതിൻ്റെ ഭംഗി അങ്ങനെ തന്നെ നഷ്ടപ്പെടുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഹോട്ടലിൽ കാണുമ്പോൾ പിന്നെയും നമ്മൾ ലെങ്ത് ഉണ്ട് എന്ന് വിശ്വസിച്ചിട്ട് വാങ്ങും, പക്ഷെ അത്ര ലെങ്ത്ത് കിട്ടുന്നില്ല. ഈ ഒരു ഡ്രസ്സിനെ സ്പെഷ്യലി ഞാൻ ഫോട്ടോയിൽ കാണും, ഞാൻ എൻ്റെ ഫോട്ടോ കൊടുക്കാം. കാരണം നമുക്കൊരു ഏകദേശം നല്ല ലെങ്ത്ത് തോന്നിക്കുന്നുണ്ട്, പക്ഷേ എനിക്ക് കിട്ടിയപ്പോൾ അത്ര ലെങ്ത്തില്ല, എനിക്ക് ആംഗിൾ ലെങ്ത്തിനും മേലെയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ പ്രശ്നമാണ്, ചിലപ്പോൾ ഞാൻ കൊടുത്ത സൈസിൻ്റെ എന്തെങ്കിലും ഡിഫറെൻ്റ് ആണ്. പക്ഷെ അതിൽ കൊടുത്ത എല്ലാവരും റിവ്യൂസിൽ എഴുതിയിട്ടുണ്ട് കേട്ടോ, പിന്നെ ലെങ്ത്തിൻ്റെ ഇഷ്യൂ ഉണ്ട്, കാരണം ലെങ്ത്ത് അത്ര കിട്ടണില്ല, കാരണം എല്ലാവർക്കും ലെങ്ത്ത് ചെറുതായിട്ട് തന്നെയാണ് കിട്ടുന്നുള്ളത്. ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ എങ്ങനെയും സൈഡിൽ കൊടുക്കുന്നുണ്ടാവും, അപ്പോൾ നിങ്ങൾക്ക് ശരിക്കുള്ള ഡിഫറൻസ് മനസ്സിലാവും, എത്രത്തോളം ലെങ്ത്ത് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട്, എത്രത്തോളം ലെങ്ത്തിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് മനസ്സിലാവും. ഡ്രസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ നെക്ക് വന്നിട്ടുള്ളത് കോളേർഡ് നെക്കാണ്. നെക്കിന് താഴെയായിട്ട് ഇവിടെ ഇങ്ങനെ കുറച്ച് ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ബട്ടൺസിൽ ഫസ്റ്റ് ബട്ടൺ മാത്രമേ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ, ബാക്കി ബട്ടൺസ് എല്ലാം ക്ലോസ്ഡ് ബട്ടൺസ് ആണ്, ജസ്റ്റ് ഇങ്ങനെ ഷോ ബട്ടൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബട്ടൺസിന് സൈഡ്സിലായിട്ടും ഇതുപോലെ ഒരു ഫ്രിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്, ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് ആണ്, ഇതുപോലെ ചെറിയ ഫ്രിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലീവിൻ്റെ എൻഡിലായിട്ടും ഇതുപോലെ ഒരു ബട്ടൺ ഉണ്ട് കേട്ടോ. പിന്നെ വെയ്സ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റോട്ടോ, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഈ ഒരു സെയിം മെറ്റീരിയലിൽ തന്നെ ഈ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഈ ഒരു മെറ്റീരിയലിൽ തന്നെ ഇതാ ഇതുപോലെ ഒരു എക്സ്ട്രാ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്, നമുക്ക് അത് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ലൂപ്പും ഡ്രസ്സിന് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വെയ്സ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും, അല്ലെങ്കിൽ ടൈ ചെയ്യാൻ വേണ്ടി പറ്റും. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമെന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മൾ ആരും ഈ ഒരു ഡ്രസ്സിന് ഇങ്ങനെ ടൈറ്റിൽ പിടിച്ചിട്ടൊന്നും ടൈ ചെയ്യില്ലല്ലോ, കുറച്ച് ലൂസ് തന്നെയായിരിക്കും. ഡ്രസ്സിൽ ഇങ്ങനെ വേറെ കാര്യമായിട്ടുള്ള ഡിസൈൻസ് ഒന്നുമില്ല കേട്ടോ, നല്ലൊരു സോളിഡ് പേർപ്പിൾ കളർ ഡ്രസ്സാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ, ഇതിൻ്റെ ഒരു ഗ്രീൻ വരുന്നുണ്ട്, അതുപോലെ തന്നെ ബ്ലാക്ക് ബ്രൗൺ, ഇതിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ഷെയ്ഡ് കളർ, അതായത് ഒരു വയലറ്റ് കളർ, ഒരു വൈൻ കളർ, ആ ഒരു കളറിൽ വരുന്നുണ്ട്. ഡ്രസ്സോളം അവൈലബിൾ ആണ്. ചൂസ് ചെയ്ത സൈസ് ലാർജ് ആണ്. ഇതിൻ്റെ സ്മോൾ മീഡിയം ലാർജ് എക്സൽ ആൻഡ് ഡബിൾ എക്സൽ ഇത്രയും സൈസസ് അവൈലബിൾ ആണ്. പിന്നെ പ്രൈസ് വന്നിട്ടുള്ളത് 373 ആണ് കേട്ടോ,
73 രൂപയാണ് വന്നിട്ടുള്ളത്. 100 രൂപക്ക് ഈ ഒരു ഡ്രസ്സ് ഉണ്ട്. പക്ഷേ ആകെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെങ്ത് ആണ്. ഇത് കുറച്ചും കൂടി ലെങ്ത് ഉണ്ടെങ്കിൽ ഈ ഒരു ഡ്രസ്സ് അടിപൊളിയായേനെ. സോ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ ഒരു തേർഡ് ഡ്രസ്സിനെ പറ്റി പറയാൻ. സോ ലെറ്റ്സ് മൂവ് ഓൺ ടു അവർ ഫോർത്ത് ഡ്രസ്. അപ്പൊ നമ്മുടെ ഫോർത്ത് ഡ്രസ്സ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആനിമൽ പ്രിന്റ് കളർ ഗൗൺ ആണോ വന്നിട്ടുള്ളത്. ഇത് എന്ന് പറഞ്ഞത് നെവർ ഗോസ് ഔട്ട് ഓഫ് ട്രെൻഡ് ആണ്. ഒരിക്കലും ട്രെൻഡൊന്നും പോവേ ചെയ്യില്ല. കാരണം എപ്പോഴും എല്ലാവർക്കും ഇഷ്ടമാണ് ആനിമൽ പ്രിന്റ് ഡ്രസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഡ്രസ്സിന് പ്രോബ്ലം തന്നെയാണ് ഉള്ളത്. ഇതാ ഇവിടെ ഞാൻ പിക്ചറിൽ കാണിക്കുന്നുണ്ട്. ഈ ഡ്രസ്സ് നോക്കിയാട്ടെ, ഒരു നല്ല ലെങ്ത് ഇല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത് തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഈ ഡ്രസ്സിനാകെ നമ്മുടെ ഒരു കാഫ് ലെങ്ത്, ഒരു കാഫ് ലെങ്ത് അങ്ങനെ കുറച്ച് ഇതായേക്കാം. അത്രയും ലെങ്ത് ഉള്ളൂ. അങ്ങനെ നമുക്ക് പാൻറ് പെയർ ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ എന്തോ ഒരു ബോറായിട്ടാണോ തോന്നുന്നത്. കാരണം ഒരു ഗൗണ് പോലെയുള്ള ഡ്രസ്സിന് നമ്മൾ എക്സ്ട്രാ ഒരു പാൻറ്റും കൂടി ഇടുമ്പോൾ എന്തോ എനിക്കെന്തോ വലിയ ബോറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വലിയ ഡ്രസ്സായിട്ടൊന്നും തോന്നിയിട്ടില്ല. കുറേ ഡ്രസ്സിനും ലെങ്ത് ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായനെ. സോ ഇങ്ങനെ ബ്ലാ ബ്ലാ പറയാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു ഡ്രസ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നെക്ക് വന്നിട്ടുള്ളത് ഹൈ നെക്കാണ്, എലാസ്റ്റിക് ഉണ്ട് കേട്ടോ. സോ നമ്മൾക്കിങ്ങനെ കഴുത്ത് ഇങ്ങനെ പിടിച്ച് നിൽക്കലില്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ടൈറ്റിൽ ഇങ്ങനെ നിൽക്കലൊന്നും ഉണ്ടാവില്ല. നല്ല സുഖമായിട്ട് നല്ല കംഫർട്ടായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് ആണ് കാണിക്കുന്നത്. പക്ഷെ ഇത് ഫുൾ സ്ലീവ് കിട്ടുന്നില്ല കേട്ടോ. ഒരു 3/4 സ്ലീവ്, 3/4 സ്ലീവിലും കൂടി കുറച്ച് താഴേക്ക് അത്ര പോകുന്നുണ്ട്. പക്ഷെ ഒരു ഫുൾ സ്ലീവ് പിങ്ക് വന്നിട്ടുള്ളത് ട്രാൻസ്പെറന്റ് ആണ്. ഇങ്ങനെ ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല. സ്ലീവിന്റെ എൻഡിലായിട്ടും ചെറിയ ഫ്രിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡ്രസ്സിന്റെ ബോഡിക്ക് കംപ്ലീറ്റ് ഒരു ബ്ലാക്ക് കളർ ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി ലൈനിങ് തന്നെയാണുള്ളത്. പിന്നെ വേസ്റ്റിന്റെ അവിടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ബെൽറ്റും കൂടി കൊടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ വരുന്ന ഒരു ബെൽറ്റാണ് കേട്ടോ. ബെൽറ്റിനെ പറ്റി പറയുകയാണെങ്കിൽ തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരു ബെൽറ്റാണ് കേട്ടോ. ഭയങ്കര പുവർ ക്വാളിറ്റി ഉള്ള ബെൽറ്റാണ് വന്നിട്ടുള്ളത്. തീരെ ശരിയില്ല കേട്ടോ. എന്റെ ബക്കളൊക്കെ നോക്കിയാട്ടെ, ഒരു ഇങ്ങനെ നമ്മൾക്കൊന്ന് ഇങ്ങനെ പിടിച്ചിട്ട് നമ്മളൊന്ന് ഒടിച്ചു കഴിഞ്ഞാൽ ഒടിയുന്നൊരു ടൈപ്പാണ് എൻ്റെ ബെൽറ്റിൻ്റെ ഇത് വന്നിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോഴേ ഇങ്ങനെ ഇങ്ങനെ ആടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. തീരെ ക്വാളിറ്റി ഇല്ലാത്തൊരു ബെൽറ്റാണ്. പിന്നെ ബെൽറ്റ് ഇടുന്നവർക്ക് ഇടാം, അല്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ ഇടുന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ. കാരണം ഇങ്ങനെ ഇടുമ്പോൾ വലിയ ബോറായിട്ടൊന്നും ഇല്ല. കാരണം അവിടെ ഒരു ഫിറ്റായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഇല്ല. പിന്നെ ബെൽറ്റ് ഇടുമ്പോൾ ഈ ഒരു ഡ്രസ്സിന് കുറച്ചും കൂടി ലുക്ക് കൂടുന്നേ ഉള്ളൂ കേട്ടോ. കംപ്ലീറ്റ് ലുക്ക് കിട്ടണമെങ്കിൽ ബെൽറ്റ് വേണം. വേറെ കാര്യമായിട്ടൊന്നും ഇല്ല കേട്ടോ. നല്ല ഗുഡ് ക്വാളിറ്റി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. അതുപോലെ തന്നെ ഞാൻ ചൂസ് ചെയ്ത സൈസ് ലാർജ് ആണ് കേട്ടോ. ഇതിൻ്റെ ആകെ 2 സൈസസ് മാത്രമേ അവൈലബിൾ, മീഡിയം ആൻഡ് ലാർജ്. പിന്നെ പ്രൈസ് വന്നിട്ടുള്ളത് 473, 473 രൂപയാണ്. ആ ഒരു പ്രൈസിന് ഒരു കുഴപ്പമില്ലാത്ത ഡ്രസ്സ് തന്നെയാണ്. പിന്നെ ലെങ്ത് തന്നെയാണ് പ്രശ്നം. നമുക്ക് വേഗം തന്നെ നമ്മുടെ ഫൈനൽ ഡ്രസ്സിലേക്ക്. യെസ്, അപ്പൊ ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഡ്രസ്സ് വന്നിട്ടുള്ളത്. ആക്ച്വലി ഈ ഒരു ഡ്രസ്സ് ഞാൻ എക്സ്പെക്ട് ചെയ്തത് വേറെ ആയിരുന്നു. പക്ഷെ കിട്ടിയത് ടോട്ടലി ഡിഫറെന്റ് ആണ്. ഇതാ ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത സാധനം. പക്ഷെ കിട്ടിയത് ഇതാ ഇതാണ്. കളറൊക്കെ സെയിം ആണ്. പക്ഷെ നമ്മൾ കാണുമ്പോൾ എന്താണ് ഈ ഒരു ടോപ്പായിട്ട് തോന്നുന്നേ ഇല്ലല്ലോ. കുറച്ചും കൂടി അത് നല്ല ഡ്രസ്സുള്ള ഒരു നല്ല അടിപൊളി മോഡസ്റ്റ് വെയറായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓൾറെഡി ഒരു ഹോൾ വീഡിയോയിൽ ഈ സെയിം ഡ്രസ്സ് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു പീച്ച് കളറ്. പിന്നെ അത് നല്ല വ്യൂസ് ഉണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതിനൊരു 250,000 എബവ് വ്യൂസ് ഉണ്ട്. കാരണം നല്ല അടിപൊളി ഡ്രസ്സാണ്. അത് ഇപ്പോഴും ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയലൊക്കെ തന്നെയാണ് വന്നിട്ടുള്ളതും. ആ ഒരു സെയിം ഡ്രസ്സ് തന്നെയാണ്, ക്വാളിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ എക്സ്പെക്ട് ചെയ്ത ഡ്രസ്സ് ഇതെല്ലാം മാത്രം. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വന്നിട്ടുള്ളത് ഒരു ഷർട്ട് ടോപ്പാണ്. കംപ്ലീറ്റ് ബട്ടൺ ഡൗൺ ആണ്. എല്ലാ ബട്ടൺസും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സെപ്പറേറ്റ് ലൈനിങ്ങും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പക്ഷെ സീ ത്രൂ അല്ല. എനിക്ക് വന്നിട്ടുള്ളത് കോളേർഡ് നെക്കാണ്. സ്ലീവ് വന്നിട്ടുള്ളത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ ടൈ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ലീവ്സിന് ഇതുപോലെ എൻഡിലായിട്ട് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് കുറച്ചും കൂടി നല്ല വിത്തോടുകൂടി വന്നിട്ട് ഇവിടെ ഇങ്ങനെ ടൈ ചെയ്യുമ്പോൾ ഒരു ബലൂൺ സ്ലീവ് പോലെ നിൽക്കുന്ന ഒരു ടൈപ്പാണ് വന്നിട്ടുള്ളത്. പിന്നെ ലെങ്ത് നമ്മുടെ ഒരു കാഫ് ലെങ്ത്തോളം വരുന്നുണ്ട്. കാഫ് ലെങ്ത് പറഞ്ഞാൽ ഈ ലെങ്ത്തിനും കുറച്ച് താഴേക്ക് പോകുന്നുണ്ട്. എങ്ങനെയായാലും വേസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു സെയിം മെറ്റീരിയലിൽ തന്നെ ഒരു ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ചെറിയൊരു തിൻ ബെൽറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ബെൽറ്റൊക്കെ വെച്ച് ടൈ ഒക്കെ ചെയ്യാം. അല്ലെങ്കിൽ ഇത് ഇങ്ങനെയായിട്ട് കിടക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഒരു റോസ് കാണുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബ്രൗൺ ഉണ്ട്. അങ്ങനെ കുറെ കളേഴ്സ് കാണിക്കുന്നുണ്ട്. ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ടുള്ളത് പോളിക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഞാൻ ചൂസ് ചെയ്ത സൈസ് ലാർജ് ആണ്. ഇതിന്റെയും സ്മോൾ, മീഡിയം, ലാർജ്, XL, XXL ഇത്രയും സൈസസ് അവൈലബിൾ ആണ്. പിന്നെ പ്രൈസ് വന്നത് 137 രൂപീസ് ആണ്. 337 രൂപയാണ്. 337 രൂപക്ക് നല്ലൊരു ടോപ്പ് തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇങ്ങനെ ഇതിനിങ്ങനെ പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ കണ്ട ആ ഒരു പിക്ചറിൽ കണ്ട ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ടാണ്. കാരണം അത്യാവശ്യം നല്ലൊരു ഡ്രസ്സ് തന്നെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് കോളേജ് വെയർ, ഓഫീസ് വെയർ, കാഷ്വൽ വെയർ ഒക്കെ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറ്റിയ ഒരു നല്ല ടോപ്പ് തന്നെയാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ്ലി പർച്ചേസ് ചെയ്യാം. നമ്മുടെ റെക്കോർഡ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കും. പിന്നെ കാണിച്ചുന്ന ഡ്രസ്സസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി വിശ്വസിക്കും. നിങ്ങൾക്ക് കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമായത് ഏതാണ് നിങ്ങളെ കമന്റ് ചെയ്ത് അറിയാം.
അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സും ഇതുപോലെ റിവ്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തന്നാൽ മതി. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ കുറച്ചും കൂടി ആക്റ്റീവാണ്, ഷെബീബ മുൻസിൽ തന്നെയാണ് നെയിം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ ഒപ്പീനിയൻ സജഷൻസ് ഒക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടേക്ക് കെയർ ഗായ്സ് ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.